Hello friends, in this video we are going to discuss about assignment problem by Hungarian method. Before discussing about the problem, let us see what is assignment problem. Assignment problem is a special type of transportation problem. It does it in such a way that the cost or time involved in the process is minimum and the profit or sale is maximum. The main objective of assignment problem is to assign the jobs to the right operator such that total processing time is minimized. The assignment problem can be stated in the form of N by N matrix, matrix CIG, called the cost of effectiveness matrix, where CIG is the cost of assigning ith person to the jth row. So this is the main formulation of assignment problem. Assignment model. Suppose that there are n facilities and n jobs available in a factory or some industries. It is clear in this case, there will be n assignments where each worker can perform each job one at a time. But there should be certain procedure by which assignment should be made so that the total profit is maximized or the cost of time is minimized. It is clear from this table that worker A performs job 1 with cost CA1, worker A performs job 2 with cost CA2, etc. up to N, worker A performs job N with cost CAN. Similarly, for worker B, he performs job 1 with cost CB1, etc. up to N, he works job N with cost CBN, etc. Worker O perform job 1, 2, 3, etc. up to N with cost CO1, CO2, etc. CON respectively. So, nammada ivadha assignment problem inde main objective endanu vachal, worker A idile edu job cheyidalana time minimize cheya, pakshe adhe samayam namukku profit maximize cheyanam. Adayathu ivide edukkunna ee cost ennu parayunnathu maximize cheyanam. Similarly, etc. up to O, ഓരോ വർക്കറും ഏത് ജോബ് അസൈൻ ചെയ്താലാണ് അവർക്ക് മാക്സിമം പ്രോഫിറ്റ് കിട്ടുക, വി സെയിം ടൈം എന്ന് പറയുന്നത് മിനിമൈസ് ചെയ്യണം. ഇതാണ് അസൈൻമെന്റ് പ്രോബ്ലത്തിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ടൈപ്സ് ഓഫ് അസൈൻമെന്റ് പ്രോബ്ലം. ദർ ആർ മെയിൻലി ടു ടൈപ്സ് ഓഫ് അസൈൻമെന്റ് പ്രോബ്ലം. ഫസ്റ്റ് വൺ ഈസ് ബാലൻസ്ഡ് അസൈൻമെന്റ് പ്രോബ്ലം ആൻഡ് സെക്കൻഡ് വൺ ഈസ് അൺബാലൻസ്ഡ് അസൈൻമെന്റ് പ്രോബ്ലം. In balanced assignment problem, the number of rows and number of columns in a given matrix are equal. But in unbalanced assignment problem, number of rows and number of columns in a matrix are unequal. Before proceeding to the problem, we have to check whether number of rows and number of columns in a given matrix are equal. If they are unequal, then it is unbalanced assignment problem. So, if the problem is unbalanced, then we need to convert it into balanced problem by either adding dummy row or dummy column, then it is converted to balanced one. Here I am discussing Hungarian method of solving assignment problem. An assignment problem can be easily solved by Hungarian method, which consists of two phases. Phase 1, row and column reduction. Phase 2, optimization of the problem. In optimization of the problem, row scanning and column scanning are the main methods. Here is our problem. Let us go through it. A plant manager has 4 workers and 4 tasks to be performed. The workers differ in their efficiency and tasks differ in their difficulty. This estimate of the times each man would take to perform each task is given in the matrix below. How should the task be allocated one to a man so as to minimize the total man hours? Here our aim is to minimize the total man hours. First of all, let us check whether this problem is balanced or not. Here number of columns is 1, 2, 3, 4. And number of rows 1, 2, 3, 4. In this case, number of columns and number of rows are equal, therefore it is a balanced assignment problem. ഈ പ്രോബ്ലത്തിന് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് വർക്കർ എ, വർക്കർ ബി, വർക്കർ സി, വർക്കർ ഡിക്ക് ഇതിൽ ഏത് ജോബ് അസൈൻ ചെയ്താലാണ് ടൈം മിനിമൈസ് ചെയ്ത് കിട്ടുക. ഇതാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോണത്.
Let us start with our first step. Our first step is row and column reduction. In row reduction, subtract minimum value of each row from the entries of that row. First row consider cheya adile minimum value ennu parayunnathu 8 aanu 8 vechittu oro entries neyum subtract cheyana vendathu so 8 minus 8 0 26 minus 8 18 17 minus 8 9 11 minus 8 3 then second row consider cheya second row alle minimum value 4 aanu 4 vechittu oro entries neyum subtract cheya 13 minus 4 9 28 minus 4, 24. 4 minus 4, 0. 26 minus 4, 22. Third row noka, minimum value is 15. 15 vishta, or entries name subtract here. 38 minus 15 is 23. 19 minus 15, 4. 18 minus 15, 3. 15 minus 15, 0. Fourth row, 10 is the minimum value. 10 vishta, or entries name subtract here. 19 minus 10, 9. 26 minus 10, 16. 24 minus 10, 40. 10 minus 10, 0. இதே போல തന്നെ കോളം റിഡക്ഷൻ കോളം റിഡക്ഷനിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ടേബിൾ എന്ന് പറയുന്നത് റോ റിഡ്യൂസ് ചെയ്തു വെച്ച ഈ ഒരു ടേബിൾ ആണ് ഇൻ കോളം റിഡക്ഷൻ സബ്ട്രാക്ട് ദി മിനിമം വാല്യൂ ഓഫ് ഈച്ച് കോളം ഫ്രം ദി എൻട്രീസ് ഓഫ് ദാറ്റ് കോളം സോ ഫസ്റ്റ് കോളം കൺസിഡർ ചെയ്യുമ്പോൾ 0 ആണ് മിനിമം വാല്യൂ പക്ഷേ 0 വെച്ചിട്ട് ഓരോ എൻട്രീസിനെയും സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് സെയിം വാല്യൂസ് തന്നെയാണ് കിട്ടുക സോ അതേപോലെ തന്നെ നമ്മൾ എഴുതാം 0 9 23 9. Second column nokumbo minimum value is 4. So 18 minus 4 is 14. 24 minus 4 is 20. 4 minus 4 is 0. And 16 minus 4 is 12. Third column nokka 0 thanne aanu minimum value. Vithyasam onnum illa same aayittane ezhudam 9 0 3 and 14. Fourth column nokumbolum 0 aanu minimum value. സെയിം വാല്യൂസ് തന്നെയാണ് എഴുതേണ്ടത് 322 0 0 നെക്സ്റ്റ് ഇസ് സ്റ്റെപ്പ് ടു ദാറ്റ് ഇസ് ഒപ്റ്റിമാലിറ്റി ടെസ്റ്റ് ഒപ്റ്റിമാലിറ്റി ടെസ്റ്റിൽ തന്നെ രണ്ട് ടൈപ്സ് ഓഫ് സ്കാനിങ് ഉണ്ട് വൺ ഇസ് റോ സ്കാനിങ് ആൻഡ് അതർ വൺ ഇസ് കോളം സ്കാനിങ് ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് റോ സ്കാനിങ് ആണ് അതിനാവശ്യമായിട്ടുള്ളത് കോളം റിഡ്യൂസ് ചെയ്ത് വെച്ച നമുക്ക് ഈ ചെയ്ത് വെച്ച ഈ ടേബിളിലുള്ള ഈ വാല്യൂസ് ആണ് സോ അതേപോലെ തന്നെ ഞാനിവിടെ എൻറ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇൻ റോ സ്കാനിങ് Starting with the first row, let us ask a question. Is there exactly one zero in that row? If yes, then put a tick mark in that zero entry and draw a vertical line passing through that zero. Otherwise, skip that row. Optimality test le first row scanning aanu. Row scanning il endha parnathu? First row consider cheya. Adile etra zero undu nokka. Only one zero. എക്സാക്ട്ലി 1 0 ആണെങ്കിൽ അതിലൂടെ പാസ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു വേർട്ടിക്കൽ ലൈനാണ് വരയ്ക്കേണ്ടത് അപ്പോൾ ആദ്യം ആ സീറോന് ഞാൻ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ് അതിനുശേഷം അതിലൂടെ പാസ് ചെയ്യുന്ന രീതിയിൽ ഒരു വേർട്ടിക്കൽ ലൈൻ വരയ്ക്കുകയാണ് ഇനി നെക്സ്റ്റ് റോ കൺസിഡർ ചെയ്യുക നെക്സ്റ്റ് റോയിലും ഇതേപോലെ തന്നെ ഒരൊറ്റ സീറോ ഉള്ളൂ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക ശ്രദ്ധിക്കണം വേർട്ടിക്കൽ ലൈനാണ് വരയ്ക്കേണ്ടത് റോ സ്കാനിങ്ങിൽ ഇനി തേർഡ് റോ കൺസിഡർ ചെയ്യുമ്പോൾ രണ്ട് സീറോസ് വരുന്നുണ്ട് സോ ഒരു സീറോയിൽ കൂടുതൽ സീറോ വരികയാണെങ്കിൽ ആ റോ നമ്മൾ സ്കിപ്പ് ചെയ്യാം സോ ഈ റോ നമുക്ക് തേർഡ് റോ സ്കിപ്പ് ചെയ്യാവുന്നതാണ് ഇനി ഫോർത്ത് റോ നോക്കുമ്പോൾ അതിലും എക്സാക്ട്ലി 1 0 ഉള്ളൂ ടിക്ക് മാർക്ക് കൊടുക്കുക വേർട്ടിക്കൽ ലൈൻ വരയ്ക്കുക After scanning the last row, just check whether all zeros are covered with vertical lines. But here we have one zero without covered by lines. So we go for column scanning. This vertical line ensures that the whole column is deleted. Your vertical line indicates in the 0, 9, 23, 9 entries delete cheythu poirikkunu. Ini next step ennu parayunnathu column scanning aanu. കോളം സ്കാനിങ് നമ്മൾ റോ സ്കാനിങ് ചെയ്ത അതേപോലെ തന്നെയാണ് പക്ഷെ ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഓരോ കോളമുമാണ് സോ ഫസ്റ്റ് കോളം കൺസിഡർ ചെയ്യുമ്പോൾ ഈ കോളം മൊത്തമായിട്ട് വെട്ടിപ്പോയിട്ടുണ്ട് അപ്പോൾ ഇത് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല സെക്കൻഡ് നോക്കുമ്പോൾ ഒരു സീറോ ലൈൻസ് കവർ ചെയ്യാത്തതുണ്ട് സോ ജസ്റ്റ് ടേക്ക് ദാറ്റ് സീറോ
ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കോളം സ്കാനിംഗിൽ വെർട്ടിക്കൽ ലൈൻ അല്ല വരയ്ക്കേണ്ടത് ഹൊറിസോണ്ടൽ ലൈൻ ആണ് വേണ്ടത് സോ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കാം ഇനി തേർഡ് കോളം നോക്കുമ്പോൾ സീറോസ് ഒന്നുമില്ല അതേപോലെ തന്നെ ഫോർത്ത് നോക്കുമ്പോഴും സീറോസ് ഇല്ല സോ കോളം സ്കാനിംഗ് ഇവിടെ വെച്ചിട്ട് നമുക്ക് നിർത്താം അടുത്ത ചെക്ക് ചെയ്യേണ്ടത് നമ്പർ ഓഫ് സീറോസ് വിത്ത് ഇറ്റ് ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് റോസ് ആണെങ്കിൽ നമുക്ക് ഒപ്റ്റിമാലിറ്റി റീച്ച് ചെയ്തു എന്ന് പറയാം ഇവിടെ നമ്മൾ ടിക്ക് ചെയ്ത എത്ര സീറോസ് ആണ് 1 2 3 4 നമ്പർ ഓഫ് റോസും 1 2 3 4 ഇപ്പോൾ നമ്പർ ഓഫ് റോസും നമ്പർ ഓഫ് സീറോ ടിക്ക് ചെയ്ത് വെച്ചതും സെയിം ആണ് അതുകൊണ്ട് ഈ പ്രോബ്ലം ഒപ്റ്റിമാലിറ്റി റീച്ച് ചെയ്തു എന്ന് പറയാം എല്ലാ പ്രോബ്ലംസിനും ഇത്ര പെട്ടെന്ന് ഒപ്റ്റിമാലിറ്റി റീച്ച് ചെയ്യണമെന്നില്ല അതായത് നമ്പർ ഓഫ് സീറോസ് ടിക്ക് ചെയ്തതും നമ്പർ ഓഫ് റോസും ഈക്വൽ ആവണമെന്നില്ല അങ്ങനത്തെ കേസിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഐഡൻറ്റിഫൈ ദ മിനിമം വാല്യൂ ഓഫ് അൺഡിലീറ്റഡ് സെൽസ് ഇതിൽ അൺഡിലീറ്റഡ് സെല്ല് ഏതൊക്കെയാണ് ഈ 14 ഉള്ള സെല്ല് 20 12 ഇതിലെ മിനിമം വാല്യൂ ഫൈൻഡ് ചെയ്യാം അതിനുശേഷം ആഫ്റ്റർ ഫൈൻഡിങ് ദാറ്റ് ജസ്റ്റ് ആഡ് ദിസ് വാല്യൂ ഇൻ ദ ഇൻ്റർസെക്ഷൻ പോയിൻറ്റ് ഇൻ്റർസെക്ഷൻ പോയിൻ്റ് എന്ന് പറയുന്നത് ഈ വേർട്ടിക്കൽ ലൈനും ഹൊറിസോണ്ടൽ ലൈനും കൂടി ജോയിൻ ചെയ്യുന്ന കൂട്ടിമുട്ടുന്ന ഈ ഒരു പോയിൻ്റ് അതിലുള്ള എൻട്രീസിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിനിമം വാല്യൂ ആഡ് ചെയ്യാം ദാറ്റ് ഇസ് ഇവിടുത്തെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ കേസിൽ നോക്കുകയാണെങ്കിൽ 14 20 12 ആണ് അൺഡിലീറ്റഡ് സെല്ല് അതിലെ മിനിമം വാല്യൂ എന്ന് പറയുന്നത് 12 ആണ് സോ ഇൻ്റർസെക്ഷൻ വാല്യൂവിൽ 23 കൂടെ ഈ 12 ആഡ് ചെയ്യുക അതേപോലെ ഇൻ്റർസെക്ഷൻ പോയിൻ്റ് ഏതാണ് 3 3 + 12 ചെയ്യുക അതേപോലെ ഇവിടെ ഇൻ്റർസെക്ഷൻ പോയിൻ്റ് 0 ആണ് ഈ 0 കൂടെ ഈ 12 ആഡ് ചെയ്യുക അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത് ജസ്റ്റ് ടേക്ക് ദ മിനിമം അൺഡിലീറ്റഡ് വാല്യൂ ആൻഡ് സബ്ട്രാക്ട് ദിസ് വാല്യൂ ഫ്രം ഓൾ അതർ അൺഡിലീറ്റഡ് വാല്യൂ അതായത് ഈ അൺഡിലീറ്റഡ് വാല്യൂവിൽ മിനിമം എന്താ നേരത്തെ എടുത്ത് വെച്ച് 12 തന്നെയാണ് സോ 12 കൊണ്ട് അൺഡിലീറ്റഡ് വാല്യൂസിനെ ബാക്കിയുള്ള അൺഡിലീറ്റഡ് വാല്യൂസിനെ സബ്ട്രാക്ട് ചെയ്യുക ദാറ്റ് ഇസ് 14 - 12 ചെയ്യുക 20 - 12 ചെയ്യുക 12 - 12 ചെയ്യുക അതിനെ അടുത്ത ബോക്സിലേക്ക് ഇപ്പം നമ്മൾ ഈ കിട്ടിയ വാല്യൂസിനെ അടുത്ത ബോക്സിലേക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് അതിനുശേഷം വീണ്ടും റോ സ്കാനിങ്ങും കോളം സ്കാനിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഒപ്റ്റിമാലിറ്റി റീച്ച് ചെയ്തു എന്നാണ് അതായത് നമ്പർ ഓഫ് സീറോസ് ടിക്ക് ചെയ്തത് ഇസ് ഈക്വൽ ടു നമ്പർ ഓഫ് റോസ് ആണെങ്കിൽ ഒപ്റ്റിമാലിറ്റി റീച്ച് ചെയ്തു ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇപ്പോൾ ചെയ്ത പോലെ തന്നെ വീണ്ടും ചെയ്യണം ഇനി ഈ പ്രോബ്ലം കൺസിഡർ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്പർ ഓഫ് സീറോസ് ടിക്ക് ചെയ്തതും റോസ് കൺസിഡർ ചെയ്യുമ്പോഴും രണ്ടും ഈക്വൽ ആണ് സോ ഒപ്റ്റിമാലിറ്റി റീച്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല സോ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അസൈൻമെൻ്റ് ആണ് ഓരോ വർക്കറും ഇതിൽ ഏത് ജോബാണ് അസൈൻ ചെയ്യുന്നത് എന്ന് നമ്മൾ ഈ 0 എൻ്റർ ചെയ്ത് ടിക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ ഇതാണ് തീരുമാനിക്കുന്നത് അതായത് എ എന്ന് പറയുന്ന വർക്കറിൻ്റെ നമ്മൾ ടിക്ക് ചെയ്ത് വെച്ച 0 ഫസ്റ്റ് കോളത്തിലാണ് സോ ഫസ്റ്റ് കോളത്തിലെ ഈ ഫസ്റ്റ് എൻട്രി ആണ് അപ്പോൾ എ എന്ന് പറയുന്ന വർക്കർ ഫസ്റ്റ് ജോബാണ് ചൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും സോ നമുക്കിവിടെ 0 ആ എൻട്രി അതേപോലെ തന്നെ അതിൻ്റെ ചുറ്റും ഒരു ബോക്സ് വരച്ചു വയ്ക്കാം ഇതേപോലെ തന്നെ നെക്സ്റ്റ് ബി എന്ന് പറയുന്ന വർക്കർ ഏത് ജോബാണ് ചൂസ് ചെയ്യുന്നതെന്ന് ആ ടിക്ക് ചെയ്ത് വെച്ച 0 ആണ് തീരുമാനിക്കുന്നത് സോ ബി വർക്കർ തേർഡ് ജോബാണ് ചൂസ് ചെയ്യുന്നത് സോ ഇവിടെ നമുക്ക് 0 നെക്സ്റ്റ് സിമിലർലി സി സെക്കൻഡ് വർക്കാണ് സെക്കൻഡ് 0 ആണ് നമ്മൾ ചൂസ് ചെയ്തത് ഈ 0 ഇല്ല അത് നേരത്തെ ക്യാൻസൽ ചെയ്ത് പോയ 0 ആണ് സോ ഇവിടെ 0 നെക്സ്റ്റ് ഡി എന്ന് പറയുന്ന വർക്കർ ഡി വർക്കർ 4th 0 ആണ് നമ്മൾ ടിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് സോ 4th ജോബാണ് ചൂസ് ചെയ്യുന്നത് ബാക്കിയുള്ള എൻട്രീസിന് അതേപോലെ തന്നെ നമുക്ക് കൊടുക്കാം 14 9 3 22 20 9 23 3 0 9 12 14 Our final solution. Worker A chooses job 1. Worker B chooses job 3. Worker C chooses job 2. And worker D chooses job 4. ഇനി നോക്കേണ്ടത് ഇവരെടുത്ത ടൈമാണ് വർക്കർ എ ജോബ് 1 ചെയ്യാനെടുത്ത ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് പ്രോബ്ലത്തിലുള്ള ആ ഒരു ടേബിൾ ആ ടേബിളിലുള്ള ടൈമാണ് ഈ ഒരു ടേബിളിലുള്ള ടൈമാണ് വർക്കർ എ ഫസ്റ്റ് ജോബാണ് ചൂസ് ചെയ്യുന്നത് സോ ടൈം ഈസ് 8 വർക്കർ ബി തേർഡ് ജോബാണ് ചൂസ് ചെയ്യുന്നത് ടൈം ഈസ് 4
വർക്കർ സി സെക്കൻഡ് ജോബാണ് ചൂസ് ചെയ്യുന്നത് സൊ സിയിൽ സെക്കൻഡ് 19 വർക്കർ ഡി ഫോർത്ത് ജോബാണ് ചൂസ് ചെയ്യുന്നത് ഫോർത്ത് ജോബ് സൊ 10 ഇനി ടോട്ടൽ ടൈം എടുക്കുന്നത് ഇതെല്ലാം കൂടി ആഡ് ചെയ്യാം 8 + 4 + 19 + 10 ദാറ്റ് ഈസ് 41 ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ Thus we have assigned job to each worker and thus minimized total man hours. This is the way to solve assignment problem by Hungarian method. Hope you all understood the topic and thank you.